ബോംബെ മിക്സറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അരക്കപ്പ് ചെറുപയറാണിത്. 2 മണിക്കൂർ മുമ്പ് കുതിർത്തി വെച്ചാണ് ഇതൊരു സ്ട്രെയിനറിലേക്ക് ഇട്ട് ഇതിലെ വെള്ളമൊക്കെ ഒഴിവാക്കി വെക്കാം. ഇനി ഒരു അരിപ്പെടുത്ത് അതിലേക്ക് 2 കപ്പ് കടലപ്പൊടി, 1/2 കപ്പ് അരിപ്പൊടി, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കായം ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളവും ചേർത്ത് ഇതുപോലെ കുഴച്ചിട്ടെടുക്കാം. കുഴച്ചെടുത്ത മാവിലേക്ക് കുറച്ച് ഓയിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ സേവനാഴി എടുത്തിട്ട് അതിലേക്ക് നൂൽപുട്ടിൻ്റെ ചില്ലിട്ടിട്ട് നമ്മൾ കുഴച്ച് വെച്ച മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എണ്ണ തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഡയറക്റ്റായിട്ട് ഈ എണ്ണയിലേക്ക് ചുറ്റിച്ച് കൊടുക്കാം. 30 സെക്കൻഡ് മതി ഒരു വശം വേവാനായിട്ട്. 2 വശം കൂടി വേവാൻ ഏകദേശം 1 മിനിറ്റ് എടുക്കും. അതിനുശേഷം നമ്മൾ ചെറുപയർ വറുത്തിട്ടെടുക്കാം. ചെറുപയർ വറക്കാൻ നമ്മൾ സേവ പൊരിച്ചതിനേക്കാളും ഒരു 2 മിനിറ്റും കൂടി കൂടുതലായിട്ട് വേണ്ടി വരും. ചെറുപയറും വറുത്ത് പോയതിനു ശേഷം കറിവേപ്പിലും വറുത്ത് പോരാം. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്തൊന്ന് പൊടിച്ചിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ ബ്ലാക്ക് സോൾട്ട് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. ഈ മിക്സർ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.